Hi guys and welcome back to another video. Appa ellavarkum pudiyoru video like swagatham. Appo innu nammal discuss cheyan povuna karyam ennu vechiyya nammal UK il vannittu oru car medikkumbo shraddhikkanda karyangale pattittana. Appo video start cheyyanadhine munne thana parayam nammude Indian license ne oru varshatheku UK il validity undu. Adhaayathu ningal varuna divasam thottu oru varsham namukku Indian license use cheedittu UK il vandi odikkan pattum. Appo nammal vandi vaangumbo shraddhikkanda main aayittulla karyangal ennu paranjaya ivide namukku pala reethiyil vandi medikkan pattum. Adhaayathu നമുക്കിവിടെ ഓട്ടോ ട്രേഡർ, ഇവാൻസ് ഹാൽഷോ, അർണോട്ട് ക്ലാർക്ക് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ വെബ്സൈറ്റുകളുണ്ട്. അതിൽ നമുക്ക് ഓൺലൈനായിട്ട് ചെക്ക് ചെയ്തിട്ട് നമുക്ക് വണ്ടികൾ അവരുടെ ഷോറൂമിൽ പോയി നോക്കി നമുക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മേടിക്കാൻ പറ്റും. അപ്പോൾ നമ്മളിങ്ങനെ വെബ്സൈറ്റുകൾ വഴി മേടിക്കുമ്പോൾ ചെക്ക് ചെയ്യേണ്ട വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മൾ നോർമലി അല്ലാണ്ട് ഒരു ആളിൻ്റെ കയ്യിൽ നിന്ന് ഡയറക്റ്റ് വാങ്ങുന്നതിനെക്കാട്ടിലും റേറ്റ് കൂടുതലായിരിക്കും ഇങ്ങനെയുള്ള ഷോപ്പുകളിൽ നിന്ന് മേടിക്കുമ്പോൾ. കമ്പാരിറ്റീവ്ലി നല്ലൊരു എമൗണ്ടിൻ്റെ ഡിഫറൻസ് തന്നെ ഉണ്ടായിരിക്കും. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വില കൂടുതലാണെങ്കിലും കുറച്ചുകൂടെ ബെറ്റർ കാറും ആയിരിക്കും. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പൊതുവേ അവർ അധികം ഒരുപാട് ഓടിയ വണ്ടികളും എടുക്കാറില്ല, അങ്ങനെ ഒരുപാട് ഓണേഴ്സ് കൈമാറിയ വണ്ടികൾ എടുക്കാറില്ല. പിന്നെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി ഉള്ള വണ്ടികൾ പൊതുവേ കുറവായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളുണ്ട്. പിന്നെ ഇവർ യൂഷ്വലി നമുക്ക് ഒരു 6 മന്ത് അല്ലെ 1 ഇയർക്ക് ചിലപ്പോൾ വാറണ്ടി ഒക്കെ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതെല്ലാം നിങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് ഈ ഒരു പ്രൈസിൻ്റെ ഡിഫറൻസും കൂടെ വെച്ചിട്ട് വേണം അത് കൺസിഡർ ചെയ്യാൻ. അതായത് നിങ്ങളിപ്പോൾ ഒത്തിരി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാറാണ് വാങ്ങാനായിട്ട് ഉപദേശിക്കുന്നതെങ്കിൽ ഇങ്ങനത്തെ ഒരു ഷോറൂമിൽ പോയി വാങ്ങുന്നതായിരിക്കും ഒരു ബെറ്റർ ചോയ്സ്. പിന്നെ നമുക്ക് സെക്കൻഡ് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഈ ഇതുപോലത്തെ ഷോറൂം പോലെ തന്നെ ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട്. അപ്പോൾ ഈ ചെറിയ ചെറിയ ഷോപ്പുകളിൽ നിന്നും പോയി നിങ്ങൾക്ക് നേരിട്ട് വണ്ടി കണ്ട് വാങ്ങിക്കാനുള്ളൊരു അവസരമുണ്ട്. പക്ഷേ അവിടെ ഇത്രയും ഈ നമ്മൾ നേരത്തെ പറഞ്ഞ വെബ്സൈറ്റുകൾ പോലൊന്നും അത്രയും കോസ്റ്റ്ലി ആയിരിക്കില്ല. എന്നാൽ നമ്മളൊരു ആളിൻ്റെ കയ്യിൽ നിന്ന് നേരിട്ട് വാങ്ങുന്നതിനേക്കാൾ കുറച്ചുകൂടെ കോസ്റ്റ്ലി ആയിരിക്കും. ഇങ്ങനെയുള്ള ഷോപ്പുകളും ചില ഷോപ്പുകൾ പലപ്പോഴും ഇങ്ങനെ വാറണ്ടി സംഭവങ്ങളൊക്കെ നമുക്ക് തരാറുണ്ട്. അപ്പോൾ അതും നമുക്കൊരു കുറച്ചുകൂടെ ഒരു പീസ് ഓഫ് മൈൻഡാണ്. അതായത് നമ്മൾ വണ്ടി മേടിക്കുമ്പോൾ അധികം ടെൻഷൻ ഇല്ലാണ്ട് മേടിക്കാനായിട്ട് പറ്റും. പിന്നെ മൂന്നാമത്തതും പിന്നെ എനിക്കൊന്ന് മോസ്റ്റ് പോപ്പുലർ ആയിട്ടുള്ളതും ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് ആണ്. ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ആൾക്കാരെ ആഡ് പോസ്റ്റ് ചെയ്യും. നമുക്ക് അവരുമായിട്ട് ചാറ്റ് ചെയ്തിട്ട് നമുക്ക് ഓക്കെ ആയിട്ട് പ്രൈസ് എല്ലാം നെഗോഷിയേറ്റ് ചെയ്ത് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി വണ്ടി കാണാം എന്നുള്ള ഒരു രീതിയാണ്. പക്ഷേ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിലുള്ളപ്പോൾ അതിന് അതിൻ്റേതായ റിസ്കുകളും ഉണ്ട്. അതായത് നമുക്ക് ഈ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ വെബ്സൈറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന പോലത്തെ ഒരു ഗ്യാരൻ്റിയോ വാറൻ്റിയോ അങ്ങനത്തെ സംഭവമൊന്നും ഉണ്ടായിരിക്കില്ല. നമ്മൾ വണ്ടി പോയി കാണുമ്പോൾ എങ്ങനെയാണോ അങ്ങനെ തന്നെ വണ്ടി വാങ്ങിയിട്ട് വരിക. അതിനെ അസോസിയേറ്റ് ചെയ്ത് പിന്നെ എന്ത് പ്രോബ്ലംസ് ഉണ്ടായാലും അത് നമ്മൾ തന്നെ റിപ്പയർ ചെയ്യേണ്ടി അല്ലെങ്കിൽ സഹിക്കേണ്ട ഒരു സിറ്റുവേഷനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ആ ഒരു പ്രൈസിൽ കുറവും വരുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വേണം വണ്ടി ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസിൽ നിന്ന് എടുക്കാനായിട്ട്. അതുപോലെ ഫേസ്ബുക്കിൽ നിന്ന് എടുക്കുമ്പോഴത്തേക്ക് മാക്സിമം വണ്ടിയെ പറ്റി അറിയാവുന്ന ഒരാളിനെ കൊണ്ടുപോയി നോക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് കുറേ കൂടെ നമുക്ക് ഒരു ഹെൽപ്പായിരിക്കും. അപ്പോൾ നമ്മൾ വണ്ടി നേരിട്ട് കാണാനായിട്ട് പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് അതിൻ്റെ മെജോറിറ്റി ഓഫ് കാര്യങ്ങൾ നമുക്ക് ഇവിടെ ഓൺലൈനായിട്ട് തന്നെ ചെക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് MOT. MOT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വണ്ടി ഒരു 10-20 വർഷമോ 15 വർഷമോ എന്തോ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ടെസ്റ്റ് ചെയ്യുമല്ലോ. പക്ഷേ ഇവിടെ നേരെ അങ്ങനെയല്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പുതിയതായിട്ടൊരു വണ്ടി വാങ്ങിക്കഴിഞ്ഞാൽ 3 വർഷം ആകുമ്പോൾ മുതൽ നമുക്ക് MOT എടുത്തു തുടങ്ങണം. MOT എന്താ ബേസിക്കലി എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മുടെ ഇവിടുത്തെ UK ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പർ അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് MOT ഹിസ്റ്ററിയും ടാക്സിൻ്റെ ഡീറ്റെയിൽസും കിട്ടും. വണ്ടിക്ക് ടാക്സ് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റും. അത് പക്ഷേ വലിയൊരു പ്രോബ്ലം അല്ല. കാരണം നമ്മൾ ഇപ്പോൾ പ്രീവിയസ് ഓണർ ടാക്സ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് നമ്മുടെ പേരിലേക്ക് ടാക്സ് മാറ്റും. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ പ്രോബ്ലം അല്ല. പക്ഷേ MOT ഹിസ്റ്ററി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. MOT ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വണ്ടിയുടെ എന്തൊക്കെ പണികൾ വന്നിട്ടുണ്ട്, എന്തൊക്കെ പണികൾ ചെയ്തിട്ടുണ്ട്, വണ്ടിയുടെ മൈലേജിൽ എന്തെങ്കിലും പ്രോബ്ലംസ്, അവർ എന്തെങ്കിലും ഫ്രോഡ് പരിപാടികൾ കാണിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് MOT ഹിസ്റ്ററി ചെക്ക് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ മെയിനായിട്ട് ചെക്ക് ചെയ്യേണ്ട വേറൊരെണ്ണമാണ് HPI ചെക്ക് എന്ന് പറയുന്നത്. HPI ചെക്ക് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ഇവിടെ പല ടൈപ്പ് ഓഫ് വണ്ടികളുടെ കാറ്റഗറി എന്നു പറഞ്ഞു കഴിഞ്ഞാൽ നോൺ സ്ട്രക്ചറൽ ഡാമേജ്, അതായത് സ്ട്രക്ചറൽ ആയിട്ടുള്ള പാർട്സിൻ്റെ ഡാമേജ് സംഭവിക്കാത്ത വണ്ടി. കാറ്റഗറി S എന്ന് പറഞ്ഞിട്ട് വേറൊരു വണ്ടിയുണ്ട്, അതായത് സ്ട്രക്ചറൽ ഡാമേജ്, അതായത് ചിലപ്പോൾ ചാസിക്കും കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഡാമേജ് സംഭവിച്ചതായിരിക്കാം, പക്ഷേ അത് സ്റ്റിൽ റിപ്പയറബിൾ ആയിരിക്കും. അതുകൊണ്ടാണ് അവർ വീണ്ടും അത് റോഡ് ലീഗലാക്കുന്നത് ആ കാറ്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾക്ക് നമ്മുടെ നോർമൽ ആക്സിഡൻറ്റ് ഇല്ലാത്ത വണ്ടികളെക്കാട്ടിലും കുറച്ചും കൂടെ ചീപ്പറായിരിക്കും. അപ്പോൾ നമുക്ക് ഈ കാറ്റഗറി കാറുകൾ കുറച്ചുകൂടെ പുതിയ വണ്ടിയാണെങ്കിലും കുറച്ചുകൂടെ ചീപ്പായിട്ടുള്ള പ്രൈസിന് മേടിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ കാറ്റഗറി കാറാണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതാണ് ഈ HPI ചെക്ക് എന്ന് പറയുന്നത്. HPI ചെക്ക് പെയ്ഡ് ആയിട്ടുള്ള ഒരു സർവീസാണ്, നമുക്ക് ഫ്രീ ആയിട്ട് ചെയ്യാൻ പറ്റില്ല.
പക്ഷേ എം ഒ ടി എന്ന് പറയുന്നത് നമുക്ക് ഫ്രീ ആണ്, ഗവൺമെൻറ്റിൻ്റെ വെബ്സൈറ്റിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. എം ഒ ടി ചെക്ക് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് വണ്ടിയുടെ ഒരു മെജോറിറ്റി ഒരു ഹിസ്റ്ററി മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഏതൊരു വണ്ടി നോക്കുന്നതിന് മുന്നേയും എം ഒ ടി എച്ച് പി ഐ ചെക്കും കമ്പൽസറി ആയിട്ട് നിങ്ങൾ നോക്കേണ്ട ഒരു കാര്യമാണ്. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു നോർമലി നാട്ടിലാണെങ്കിലും ഒരു കാർ നോക്കാൻ പോകുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ നേരിട്ട് വണ്ടി കാണാൻ പോകുമ്പോൾ ഇവിടെയും ചെയ്യുന്നത്. അതിപ്പോൾ നമുക്ക് വണ്ടി നേരെ നോക്കി എടുക്കാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ഒരു മെക്കാനിക്കിൻ്റെ സഹായം തേടുന്നത് എന്തുകൊണ്ട് നല്ലതായിരിക്കും. അവർക്ക് ഈവൻ കുറച്ച് പൈസ കൊടുക്കേണ്ടി വന്നാൽ പോലും നമുക്ക് ഒരു മോശം വണ്ടി എടുക്കുന്നതിനെക്കാട്ടിലും ബെറ്റർ ആയിരിക്കും അത്. അതെല്ലാം നിങ്ങൾക്ക് നന്നായിട്ട് വണ്ടി നോക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ നോർമലി നമ്മൾ ചെക്ക് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇവിടെയും നോക്കുന്നത്. ടയറിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ്, സസ്പെൻഷൻ ഒക്കെ ആണോ, ആക്സിഡൻ്റ് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽ ലീക്കോ കാര്യങ്ങളൊക്കെ ഉണ്ടോ, അതൊക്കെ തന്നെയാണ് ഇവിടെയും നോർമലി വണ്ടി നോക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങളുള്ളൂ. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഇവിടുത്തെ ഓണർഷിപ്പ് ചേഞ്ചിൻ്റെ ഡോക്യുമെൻ്റ്സ് ആണ്. നമുക്ക് പൊതുവേ രണ്ട് ടൈപ്പ് ഓഫ് ഡോക്യുമെൻ്റ്സ് ആയിരിക്കും നമുക്ക് ഒരു വണ്ടി നമ്മൾ ഒരു സെല്ലറിൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ ഒരു മറ്റൊരു ഓണറിൻ്റെ കയ്യിൽ നിന്നോ നമുക്ക് വണ്ടി മേടിക്കുമ്പോൾ കിട്ടുന്നത്. മെജോറിറ്റി ഓഫ് ടൈം നമുക്ക് കിട്ടുന്നത് വി ഫൈ സി എന്ന് പറയുന്നൊരു ഡോക്യുമെൻ്റ് ആയിരിക്കും. ഈ വി ഫൈ സി ഡോക്യുമെൻ്റിൽ ഒരു വിൻ നമ്പർ ഉണ്ടായിരിക്കും. ആ വിൻ നമ്പർ യൂസ് ചെയ്തിട്ട് നമുക്ക് ഗവൺമെൻറ്റിൻ്റെ, അതായത് ഡി വി എൽ എയുടെ വെബ്സൈറ്റിൽ കയറിയിട്ട് നമ്മുടെ കാറിൻ്റെ രജിസ്ട്രേഷൻ നമ്പറും ഈ വിൻ നമ്പറെല്ലാം അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഓൺലൈനായിട്ട് തന്നെ ഈ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാൻ പറ്റും. നമുക്ക് എവിടെയും പോസ്റ്റ് ഓഫീസിൽ ഒന്നും കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഈ ഓണർഷിപ്പ് നമ്മുടെ പുതിയ ഓണറിൻ്റെ ഡീറ്റെയിൽസ് ഈ വെബ്സൈറ്റിൽ കൊടുത്തിട്ട് നമുക്ക് ചേഞ്ച് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് കുറച്ച് ദിവസങ്ങൾക്കകം അല്ലെങ്കിൽ കുറച്ച് ആഴ്ചകൾക്കകം നമ്മുടെ പുതിയ വി ഫൈ സി ഫോം, അതായത് പുതിയതായിട്ട് വാങ്ങിയ ആളുടെ പേരുള്ള വി ഫൈ സി ഫോം നമുക്ക് പോസ്റ്റ് വഴി വരുന്നതാണ്. രണ്ടാമത് കിട്ടുന്ന ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് വി സിക്സ്റ്റി ടു എന്ന് പറയുന്നൊരു ഫോമാണ്. അതായത് ഈ വി ഫൈ സി ഇല്ലാത്ത സാഹചര്യങ്ങളിലാണ് നമുക്ക് വി സിക്സ്റ്റി ടു ഫോം കിട്ടുന്നത്. ഇപ്പോൾ ചിലപ്പോൾ നമുക്ക് ഈ കാറ്റഗറി കാറുകളിൽ പൊതുവേ വി സിക്സ്റ്റി ടു ഫോം കിട്ടാറുണ്ട്. അതായത് ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാത്ത വണ്ടികൾക്ക് പൊതുവേ അവർ ഇൻഷുറൻസ് കമ്പനി ഈ വി ഫൈ സി ഫോം വാങ്ങി വയ്ക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വി സിക്സ്റ്റി ടു ആയിരിക്കും തരുന്നത്. വി സിക്സ്റ്റി ടു അല്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നോർമലി ചിലപ്പോൾ എവിടെയെങ്കിലും നമ്മുടെ വി ഫൈ സി ഫോം മിസ്സായിപ്പോയി കളഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് പൊതുവെ വി സിക്സ്റ്റി ടു കിട്ടാറുണ്ട്. അപ്പോൾ വി സിക്സ്റ്റി ടു എന്ന് പറയുമ്പോൾ നമുക്ക് വണ്ടിയുടെ കുറേ ഡീറ്റെയിൽസ്, അതായത് വണ്ടിയുടെ ചാസി നമ്പരും വണ്ടിയുടെ രജിസ്ട്രേഷൻ നമ്പര്, പിന്നെ നമ്മുടെ പുതിയതായിട്ട് വാങ്ങാൻ പോകുന്ന ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം വച്ചിട്ട് നമ്മൾ ഈ ഫോം പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി കൊടുക്കണം. പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി കൊടുത്തിട്ട് ഇവിടെ ഡി വി എൽ എയുടെ അവർ ഓഫീസിലേക്ക് ഇത് കൊറിയർ ചെയ്യും. ആ സമയത്ത് നമുക്ക് ഇതിൻ്റെ ചാർജ് ആയിട്ട് ഒരു £25 ഒരു പേയ്മെൻറ്റും ഉണ്ട്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇത് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ പോയി അയച്ചു കഴിഞ്ഞാലും കുറച്ച് ആഴ്ചകളൊക്കെ കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് പോസ്റ്റിൽ ഈ സാധനം നമുക്ക് പുതിയ വി ഫൈ സി ഫോം ആയിരിക്കും കിട്ടുന്നത്. അതായത് നമ്മളിപ്പോൾ വി ഫൈ സി ഫോം വെച്ചിട്ട് നമ്മൾ ഓണർഷിപ്പ് ചേഞ്ച് ചെയ്യാനായിട്ട് ഓൺലൈൻ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, അതല്ല പോസ്റ്റ് ഓഫീസ് വഴിയും ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് കിട്ടുന്നത് പുതിയ വി ഫൈ സി ഫോം തന്നെയാണ്. പക്ഷേ നമ്മൾ വി സിക്സ്റ്റി ടു വെച്ച് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് വി ഫൈ സി ഫോം തന്നെയാണ്. അത് ബേസിക്കലി നമ്മുടെ ഓണർഷിപ്പ് തെളിയിക്കുന്ന ഡോക്യുമെൻ്റ് എന്ന് പറയുന്നത് വി ഫൈ സി ആണ്. അപ്പോൾ അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമുക്ക് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനുള്ളത്. എന്തെങ്കിലും കാര്യങ്ങൾ മിസ് ഔട്ട് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. പിന്നെ ഇതുപോലുള്ള വീഡിയോസ് കൂടുതലായിട്ട് കാണാനായിട്ട് നമ്മുടെ ചാനൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് വണ്ടിയൊക്കെ വാങ്ങാൻ നിൽക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ ആൻഡ് ടേക്ക് കെയർ.